ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയാലോ. ഒത്തിരി തിരക്കുള്ളവർക്ക് പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു കറി. എല്ലാവർക്കും ഷീനാസ് ഫുഡ് ട്രക്കിലേക്ക് സ്വാഗതം. എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. കുമ്പളങ്ങ 400 ഗ്രാം, ഏകദേശം 2.5 കപ്പ്. ചെറുപയർ പരിപ്പ് 1/3 കപ്പ്. നമ്മൾ ചെറുപയർ പായസമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പരിപ്പ്. ഇത് നന്നായിട്ട് കഴുകി വെള്ളത്തിൽ 1 മണിക്കൂർ മുമ്പ് സോക്ക് ചെയ്യാനിടുക. ഇതില്ലെങ്കിൽ സാധാരണ സാമ്പാർ പരിപ്പ് എടുത്താലും മതി. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ, ഒരു മീഡിയം സൈസ് സവാള 1 എണ്ണം, തക്കാളി വലുത് 1 എണ്ണം, വെളുത്തുള്ളി 4 അല്ലി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, 2 തണ്ട് കറിവേപ്പില, 3 പച്ചമുളക്, കോക്കനട്ട് മിൽക്ക് പൗഡർ 2.5 ടേബിൾ സ്പൂൺ. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ, അല്ലെങ്കിൽ ഫ്രഷ് തേങ്ങാപ്പാൽ കുറച്ച് തിക്കായിട്ട് എടുത്താലും മതി. പിന്നെ കുടംപുളി വലിയൊരു ചുള നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. കറിക്ക് അത്യാവശ്യം പുളി ഇഷ്ടമാണെങ്കിൽ 2 ചുള എടുക്കാം. കല്ലുപ്പ് 2 ടീസ്പൂൺ, വെള്ളം 2 കപ്പ്. പിന്നെ ഇത് കടുക് പൊട്ടിക്കാൻ ആവശ്യത്തിനായിട്ടുള്ള കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, ചുവന്നുള്ളി. ഇനി കുക്കറിലേക്ക് നമുക്ക് സോക്ക് ചെയ്ത് വെച്ച് ചെറുപയർ പരിപ്പ് ഇടാം. ഇതിന് പകരം സാധാരണ സാമ്പാർ പരിപ്പായാലും മതി. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയേക്കുന്നത് ചെറുപയർ പരിപ്പ് യൂസ് ചെയ്യുമ്പോഴാണ്. പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ച കുമ്പളങ്ങ, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിവിടെ കല്ലുപ്പ് 2 ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇത് നെകക്കെ വെള്ളം ഒഴിക്കുക. ഏകദേശം ഒരു 2 കപ്പോളം വരും. ഇത് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കുക. എന്നിട്ട് ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് കഴിഞ്ഞ് അടച്ചു വെച്ച് ആവി വരുമ്പോൾ വെയിറ്റ് ഇട്ട് 2 വിസിൽ അടുപ്പിക്കുക. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയ ശേഷം അത് തുറന്ന് അതിലേക്ക് നമ്മൾ ആദ്യം സോക്ക് ചെയ്ത് വെച്ച പുളി ചെറിയ കഷ്ണങ്ങളാക്കി ആഡ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കുക. ഇത് നന്നായിട്ട് തിളച്ച ശേഷം തീ ഒന്ന് ലോ ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചാർന്ന് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ജസ്റ്റ് ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് കടുക് പൊട്ടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയൊക്കെ ഇട്ട് വഴറ്റുക. ചുവന്നുള്ളി ചെറിയ ഗോൾഡൻ കളറായി കഴിയുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറിയിലേക്ക് ഈ കടുക് പൊട്ടിച്ചത് ഇടുക. മുളക് പൊടി ഇങ്ങനെ ലാസ്റ്റ് ആഡ് ചെയ്യുമ്പോൾ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയല്ലേ. പ്രത്യേകിച്ച് നോമ്പ് സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കാരണം കുടംപുളിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് മീനിൻ്റെ ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കച്ചെമ്മീൻ നമ്മളിതെല്ലാം കുക്കറിൽ വേവിക്കുന്ന സമയത്ത് കുറച്ച് ചേർത്ത് കൊടുക്കാം. അന്നേരം കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഈ കുടംപുളി ഇട്ട് വെച്ച കുമ്പളങ്ങ പരിപ്പ് കറിയും ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. അടിപൊളി കോമ്പിനേഷനാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.